വെൽക്കം ടു എക്സാംസ് ഡെയിലി മലയാളം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് മറ്റൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനായിട്ടാണ്. കുടുംബശ്രീ കരാർ നിയമനമാണിത്. കുടുംബശ്രീ വിവിധ ജില്ലാ മിഷനുകളിൽ ഒഴിവുള്ള NRLM അക്കൗണ്ടൻറ്റ് തസ്തികയിലേക്ക് ചുവടെ ചേർക്കുന്ന യോഗ്യതകളുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു. നിയമനം വാർഷിക കരാർ വ്യവസ്ഥയിലായിരിക്കും. തസ്തിക വരുന്നത് അക്കൗണ്ടൻ്റ് ആണ്. രണ്ട് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. നിയമന രീതി എന്ന് പറയുന്നത് കരാർ നിയമനമാണ്. 31/3/2023 വരെ അതിനുശേഷം പ്രവർത്തന മികവിൻ്റെ അടിസ്ഥാനത്തിൽ കരാർ ദീർഘിപ്പിക്കാവുന്നതാണ്. കരാറിൽ ഏർപ്പെടുന്ന ദിവസം മുതൽ 31/3/2023 വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് BCOM, DCA, ടാലി എന്നിവ കൊടുക്കുന്നുണ്ട്. പ്രായപരിധി 30/11/2022 40 വയസ്സിൽ കൂടാനായിട്ട് പാടില്ല. വർക്ക് എക്സ്പീരിയൻസ് ആയിട്ട് സർക്കാർ അർദ്ധ സർക്കാർ വകുപ്പുകൾ, സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സർക്കാർ അംഗീകൃത സ്വയംഭരണ സ്ഥാപനങ്ങൾ, മറ്റ് സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ പ്രോജക്റ്റുകൾ, കുടുംബശ്രീ എന്നിവയിൽ അക്കൗണ്ടൻ്റായിട്ട് 2 വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധമാണ് പറയുന്നുണ്ട്. 30,000 രൂപയാണ് പ്രതിമാസ വേതനമായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. കുടുംബശ്രീ മുഖാന്തരം നടപ്പിലാക്കുന്ന കേന്ദ്ര സംസ്ഥാനാവിഷ്കൃത പദ്ധതിയായിട്ടുള്ള NRLM പദ്ധതിയുടെ ഭാഗമായുള്ള സംസ്ഥാന ജില്ലാ തലത്തിലുള്ള വരവ് ചെലവ് കണക്കുകളാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതായിട്ട് വരിക. അപേക്ഷ സമർപ്പിക്കേണ്ട രീതി, അപേക്ഷ നിശ്ചിത ഒരു ഫോർമാറ്റിൽ സമർപ്പിക്കേണ്ടതാണ്. അതുമാത്രമല്ല നിയമനം സംബന്ധിച്ച നടപടികൾ സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് മുഖാന്തരമാണ് നടപ്പിലാക്കുന്നത്. ഉദ്യോഗാർത്ഥികൾ 500 രൂപ പരീക്ഷാ ഫീസായിട്ട് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. നിയമന പ്രക്രിയ എന്ന് പറയുന്നത് സമർപ്പിക്കപ്പെട്ട ബയോഡേറ്റകൾ പരിശോധിച്ചിട്ട് സ്ക്രീനിങ് നടത്തി യോഗ്യയായവരെ തിരഞ്ഞെടുക്കുന്നത് പൂർണ്ണ അധികാരം CMD ആയിരിക്കുമെന്ന് കൊടുക്കുന്നുണ്ട്. അതുമാത്രമല്ല അപേക്ഷകൻ്റെ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. ഈ ഒരു വെബ്സൈറ്റ് വഴിയിട്ടാണ് ഓൺലൈൻ അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി 2022 December 28/12/2022 വൈകുന്നേരം 5 മണിക്കാണ്. 28/12/2022 ആണ്. 5 മണിക്കുള്ളിൽ നമ്മൾ അപേക്ഷകൾ അവസാനം ലഭിക്കേണ്ട അവസാന ഡേറ്റ് എന്ന് പറയുന്നത് അതാണ്. പിന്നെ അതിൻ്റെ കുറച്ച് നിബന്ധനകളും ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എക്സാംസ് ഡെയിലി മലയാളം യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക് യു.